അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ പീസസ് ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ എല്ലോട് കൂടിയ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതിൽക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെള്ളുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൽക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു 1 മണിക്കൂറെങ്കിലും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 10-20 ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടാണ് ചേർക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിൽക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സവാള നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിൽക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മസാലയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കൊരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 5 മിനിറ്റ് നേരം തീ കുറച്ചിട്ടിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മസാല പരത്തി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതൊരു 15-20 മിനിറ്റോളം ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കും. ഞാനിപ്പോൾ ഇളക്കാനായിട്ട് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഡ്രൈ ആവണ വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഞാനിതിൽക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ആ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിപ്പോയി.
ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്നാലൊരു 5 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ചിട്ടും കൂടി വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി തന്നെയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.